ഗ്രാമ്പൂ ഒരു സുഗന്ധദ്രവ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത് BC 3-ാം നൂറ്റാണ്ടിൽ ചൈനയാണ്. മധ്യകാലഘട്ടത്തിൽ റോമാക്കാർ വഴി യൂറോപ്പിലെത്തുന്നു. ഇന്ന് ലോകമെങ്ങും മുഖ്യ സുഗന്ധവിളയായി ഉപയോഗിച്ചു വരുന്നു. മിർട്ടേസി കുടുംബത്തിൽപ്പെട്ട ഗ്രാമ്പൂ നല്ല മഴയും ചൂടും ഈർപ്പവുമുള്ള സ്ഥലങ്ങളിൽ നന്നായി വളരുന്നു. മലാക്ക ദ്വീപുകളിൽ ജന്മം കൊണ്ട ഗ്രാമ്പൂവിൻ്റെ ഉൽപ്പാദനത്തിൽ സാൻസിബാറിനാണ് 1-ാം സ്ഥാനം. $9 മുതൽ 12 മീറ്റർ വരെ ഉയരത്തിൽ അനേകം ശാഖോപശാഖകളോടും നിറയെ ഇലകളോടും കൂടി വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഗ്രാമ്പൂ. ചെറുശിഖരങ്ങളുടെ അഗ്രത്താണ് പൂങ്കുലകൾ ഉണ്ടാകുന്നത്. പാമ്പിന് വളരെ ഇഷ്ടമായ ഗന്ധമാണ് ഗ്രാമ്പൂവിൽ നിന്ന് പുറത്തു വരുന്നത്. പൂക്കൾ മൊട്ട ആയിരിക്കുമ്പോഴാണ് പറിച്ചെടുക്കേണ്ടത്. പറിച്ചെടുക്കുന്ന മൊട്ടുകൾ ഞെട്ടുകളിൽ നിന്ന് വേർപെടുത്തി വെയിലത്ത് ഉണക്കിയാണ് വിപണിയിൽ എത്തിക്കുന്നത്. മരങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുന്ന ഗ്രാമ്പൂവിൻ്റെ ഞെട്ടുകളും ഉണക്കി വിപണിയിൽ എത്തിക്കുന്നു. ഇത് കറിമസാലകളിലാണ് കൂടുതലായി പൊടിച്ചു ചേർക്കുന്നത്. തൈല നിർമ്മാണത്തിനാണ് ഗ്രാമ്പൂ കൂടുതലായും ഉപയോഗിച്ചു വരുന്നത്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസക്ഷമത വർദ്ധിപ്പിക്കുവാനും ഗ്രാമ്പൂ സഹായിക്കുന്നു. പൂമൊട്ട്, ഇല, കായ്, തൊലി, വേര് തുടങ്ങിയ ഭാഗങ്ങൾ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിച്ചു വരുന്നു.